ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കി സ്റ്റോറീസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അപ്പോൾ നമ്മൾ അതിന് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ ആകുമ്പോൾ എല്ലാവരും പരസ്പരം ഗിഫ്റ്റ് ചെയ്യണ ഒരു സംഭവമാണ് ഡയറി മിൽക്ക്. അപ്പോൾ ഡയറി മിൽക്കിന് വാലന്റൈൻസ് ഡേക്ക് അവരൊരു സ്പെഷ്യൽ എഡിഷൻ ഇറക്കാറുണ്ട്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എഡിഷൻ ഡയറി മിൽക്ക്. അപ്പോൾ അതിലൊരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള ഡയറി മിൽക്ക് സിൽക്ക് ഹാർഡ് പോപ്പ് എഡിഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ വ്യൂ. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് മാത്രമായിട്ട് ഇറക്കുന്നതാണ്, ലിമിറ്റഡ് എഡിഷനാണ് ഈ ഡയറി മിൽക്കിൻ്റെ ഈ സിൽക്ക് ഹാർഡ് പോപ്പ് എഡിഷൻ. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതാണ് കവറിങ്. ഇത്രയുണ്ട് സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 300 റുപ്പീസ്, 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. 250 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ച് കളേഴ്സിലൊക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇവിടുത്തെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഫുള്ളെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചാൽ അപ്പം നമ്മളിത് കൊടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും വിഷോ എന്തെങ്കിലും എഴുതിയിടാനുള്ള സ്പേസാണെന്ന് തോന്നണത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ആർക്കാണ് നമുക്ക് ഗിഫ്റ്റ് ചെയ്യണേ അയാൾക്കുള്ള വിഷൊക്കെ ഇവിടെ എഴുതിയിടാം. നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഓപ്പണിങ് വരുന്നത് ഈ ബാക്ക് സൈഡിലാണ്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലാണ് ഓപ്പണിങ് വരുന്നത്. ഇവിടെ ടിയർ ഹിയർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ടിയർ ഹിയർ എന്ന് പറഞ്ഞാൽ അവിടെ ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ അകത്തേക്ക് ഓപ്പണിങ് വരുന്നത്. കഴിച്ചു നോക്കാം. ഹാർട്ട് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറൊരു പീസ് കഴിക്കാം. ഞാനൊരു പീസ് കഴിക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്.
ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. നമ്മൾ വേണോ വേണ്ട കഴിച്ചാൽ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. നമ്മുടെ നോർമൽ ഡയറി മിൽക്കിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. ഒരാൾക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുള്ളൂ, ഇത്രയും ക്വാണ്ടിറ്റി ഇല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വാലന്റൈൻസ് ഡേക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൈമാറുക, അതുപോലെ ഹെഡ് പോപ്പ് എഡീഷനൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. താങ്ക് യു.